Hi friends, welcome to Acharya Academy. Typist syllabus le computer ne bhagathunnulla basics of computer ennu vachal computer ne adisthana paramayittulla karyangalil memory ennu parayunna or area aanu nammal innu padikkan povunnathu. Appol koodal karyangalilekku namukku povam. Memory mai bandhappetta aadhyam ningal manasilakkanulladhu CPU aanu. CPU appol first chodyam idaanu, what is the expansion of CPU? Endaanu CPU inde poorna roopam? Uttaram Central Processing Unit. CPU is the brain of the computer. Computer is the CPU. CPU is the main part. ALU, Arithmetic and Logic Unit. That is the computer. CU is the control unit. MU, MU nochal memory unit. Okay, appol namukku memory unit korchu detail aayittu thana padikkam. Memory unit, it is used for the storage of data. Data kale sambharikkuvanayi nammale sahayikkunna oranavanu memory unit. Mainly divided into two. Idine pradhanamayittu namukku randaakki thirikkam. Onnu primary memory, mattonnu secondary memory. Primary memory nammal main memory enna perilum vilikkunnu. Korchukoda simple aayittu paranjal primary memory is internal memory, secondary memory is external memory. Apol, internal memory alengil primary memory adum alengil main memory ennanu nokkam. Pradhanamayum rendu memoryal ivide varunu, onnu RAM mattonnu ROM. Idil RAM ile karyangal aadyam nokkam. RAM ennu vachal random access memory enna peril ariyappedunu. This is volatile memory. This is the RAM. This is volatile memory. What is volatile memory? It loses its data when computer is turned off. Computer is power supply. Volatile memory. Okay. Located on the motherboard of computer. Computer is motherboard of RAM. RAM divided into two. Pradhanam item RAM ne namukku randaaki thirikkam. Onnu SRAM mattonnu DRAM. Pala examilum what is the expansion of SRAM and what is the expansion of DRAM? DRAM inde poorna roopam endanu, SRAM inde poorna roopam endanu ennokkeyanu chodikkya. Appol SRAM ennu vachal static random access memory ennadanu. Random access memory ennadanu. Adutha namukku ROM nokkam. ROM ne read only memory enna peril vilikkunnu. The other name for programmed chips, that is programmed chip in the mattoru perana ROM. ROM endanu oru non volatile memory aanu. It does not lose its data even after computer is turned off. Computer off aayi poyalum ROM il sookshichirikkunna data galonum nashtamayi pogunnilla, adu kondu idine nammal non volatile memory enna peril vilikkunnu. Three categories of ROM. Pradhanamayittum ROM ine namukku moonu category il kondu varam. Onnu PROM, mattonnu EPROM, moonu EEPROM. First PROM endanu nokkam. PROM. PROM in the expansion programmable read only memory endanu. Digital electronic devices to store permanent data. Adhaayid data sthiramayi sookshikkuvanana nammal PROM upayogikkunnathu. Appol adutathaanu EPROM, erasable programmable read only memory endanu EPROM. It is a type of programmable read only memory chip that retains its data when its power supply is switched off. Adhaayid power supply nashtamayi poyal polum data nilanirthi therunna oranamanu EEPROM. Adutaanu EEPROM, electrically erasable programmable read only memory enna peril vilikkunnu. It allows user to erase and reprogram stored data repeatedly in an application. Adayathu oru application il repeat cheythu store cheytha allengil sambharicha data maayikkanum veendum program cheyanum adine upabhoktakale anubadhikkunna oranamanu EEPROM. Flash memory is a non volatile computer storage chip made of EEPROM. Adayathu flash memory EEPROM il varunna oranamanu. Flash memory cards are widely used in mobile phones, digital camera, etc. Flash memory card koodalum mobile phone ilum digital camera galilum aanu nammal upayogikkunnathu. Examples of flash memory storage devices are, adayathu flash memory storage device ne kurachu udaharanangal aanu USB flash drive, memory card thudangiyava. Ningal arinjirikkanulla korchu memory galanu.
ഫസ്റ്റ് വൺ ക്യാഷ് മെമ്മറി. ക്യാഷ് മെമ്മറി എന്ന് വെച്ചാൽ ദ സപ്ലിമെന്ററി മെമ്മറി സിസ്റ്റം ദാറ്റ് ടെമ്പററിലി സ്റ്റോർസ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് ഇൻസ്ട്രക്ഷൻസ് ആൻഡ് ഡേറ്റ ഫോർ ക്വിക്കർ പ്രോസസ്സിംഗ് ബൈ ദ സി പി യു ഓഫ് എ കമ്പ്യൂട്ടർ. ക്യാഷ് ഹോൾഡ്സ് എ കോപ്പി ഓഫ് ഓൺലി ദ മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് ഇൻഫർമേഷൻ ഓർ പ്രോഗ്രാം കോഡ്സ് സ്റ്റോർഡ് ഇൻ ദ മെയിൻ മെമ്മറി. അതായത് ക്യാഷ് മെമ്മറി പ്രധാനമായും ഒരു കമ്പ്യൂട്ടർ സി പി യുവിന്റെ പ്രോസസ്സിംഗ് വേഗത്തിലാക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഡേറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന മെമ്മറിയാണ്. അതായത് മെയിൻ മെമ്മറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വിവരങ്ങളുടെയോ പ്രോഗ്രാം കോഡുകളുടെയോ പകർപ്പ് അല്ലെങ്കിൽ കോപ്പി മാത്രമാണ് ക്യാഷ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പ്രോസസ്സർ ക്യാഷ് മെമ്മറിയിൽ നിന്നും ഡേറ്റയും ഇൻസ്ട്രക്ഷനും റിട്രീവ് ചെയ്യുന്നു. അടുത്തതാണ് രജിസ്റ്റർ മെമ്മറി. ഇറ്റ് ഈസ് ദ സ്മോളസ്റ്റ് ആൻഡ് ഫാസ്റ്റസ്റ്റ് മെമ്മറി ഇൻ എ കമ്പ്യൂട്ടർ. ഒരു കമ്പ്യൂട്ടറിലെ ഏറ്റവും ചെറുതും ഏറ്റവും സ്പീഡ് കൂടിയതുമായിട്ടുള്ള മെമ്മറിയാണ് രജിസ്റ്റർ മെമ്മറി. ദ ഹോൾസ് ഇൻസ്ട്രക്ഷൻസ് ദാറ്റ് ആർ കറന്റ്ലി പ്രോസസ്ഡ് ബൈ ദി സി പി യു. സി പി യു പ്രോസസ് ചെയ്യുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് രജിസ്റ്റർ മെമ്മറിയിൽ സൂക്ഷിക്കുന്നു. ഓൾ ഡേറ്റ ഈസ് റിക്വയർഡ് ടു പാസ് ത്രൂ രജിസ്റ്റർ ബിഫോർ ഇറ്റ് ക്യാൻ ബി പ്രോസസ്ഡ്. അതായത് എല്ലാ ഡേറ്റകളും പ്രോസസ്സ് ചെയ്യുന്നതിന് മുൻപ് രജിസ്റ്റർ മെമ്മറിയിലൂടെ കടന്നു പോകണം. അടുത്തതാണ് വിർച്വൽ മെമ്മറി. ഫീച്ചർ ഓഫ് ആൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ദാറ്റ് എനാബിൾസ് എ കമ്പ്യൂട്ടർ ടു ബി ഏബിൾ ടു കോമ്പൻസേറ്റ് ഷോർട്ടേജ് ഓഫ് ഫിസിക്കൽ മെമ്മറി ബൈ ട്രാൻസ്ഫറിംഗ് പേജസ് ഓഫ് ഡേറ്റ ഫ്രം റാൻഡം ആക്സസ് മെമ്മറി ടു ഡിസ്ക് സ്റ്റോറേജ്. അതായത് ഡേറ്റകൾ റാം മെമ്മറിയിൽ നിന്നും ഡിസ്ക് സ്റ്റോറേജിലേക്ക് കൈമാറുന്നത് വഴി ഒരു കമ്പ്യൂട്ടറിന് ഫിസിക്കൽ മെമ്മറിയുടെ കുറവുകൾ നികത്താൻ കഴിയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഫീച്ചർ അല്ലെങ്കിൽ സവിശേഷതയാണ് വിർച്വൽ മെമ്മറി. കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ റാം മെമ്മറിയിൽ നിന്നും ഡിസ്ക് സ്റ്റോറേജിലേക്ക് മാറ്റിക്കൊണ്ട് സിസ്റ്റം ഹാങ് ആകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സവിശേഷതയാണ് വിർച്വൽ മെമ്മറി. എ ബഫർ കണ്ടെയ്ൻസ് ഡേറ്റ ദാറ്റ് ഇസ് സ്റ്റോർഡ് ഫോർ എ ഷോർട്ട് എമൗണ്ട് ഓഫ് ടൈം ടിപ്പിക്കലി ഇൻ ദ കമ്പ്യൂട്ടേഴ്സ് മെമ്മറി. അതായത് റാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഈ എക്സാമ്പിൾ മാത്രം പഠിച്ചാൽ മതി ബഫറുമായി ബന്ധപ്പെട്ട്, നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ കണക്ട് ചെയ്യാം. വെൻ യു ഡൗൺലോഡ് ആൻ ഓഡിയോ ഓർ വീഡിയോ ഫയൽ ഫ്രം ദ ഇന്റർനെറ്റ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഓഡിയോയോ അല്ലെങ്കിൽ വീഡിയോയോ ഇന്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഇറ്റ് മേ ലോഡ് ദ ഫസ്റ്റ് 20% ഓഫ് ഇറ്റ് ഇൻ ടു എ ബഫർ ആൻഡ് ദെൻ ബിഗിൻ ടു പ്ലേ. അതായത് നമ്മൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഫയലിന്റെ ആദ്യത്തെ 20% എന്തായിരിക്കും? ബഫർ ആയിരിക്കും. നമുക്ക് ചില സമയത്ത് എഴുതി കാണിക്കും ബഫറിംഗ് എന്ന് പറഞ്ഞിട്ട്. അതായത് ആ വീഡിയോ ഒന്ന് പ്രോസസ്സ് ചെയ്യുകയാണ്, 20% ബഫറിംഗ് ആയിരിക്കും, ശേഷമായിരിക്കും ആ വീഡിയോ പ്ലേ ആവുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല എക്സാമിനും ഇതിൽ നിന്നും ഒരു ചോദ്യമെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പോൾ മെമ്മറിയുടെ കുറച്ച് യൂണിറ്റുകളെ പരിചയപ്പെടാം. സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് മെമ്മറി, മെമ്മറിയുടെ ഏറ്റവും ചെറിയ യൂണിറ്റിനെ വിളിക്കുന്ന പേരാണ് ബിറ്റ്. ബിറ്റ് എന്ന് വെച്ചാൽ ബൈനറി ഡിജിറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. വൺ ബിറ്റ് ഈസ്, ഒരു ബിറ്റ് എന്ന് വെച്ചാൽ വൺ ഓർ സീറോ, ഒന്നോ പൂജ്യമോ ആയിരിക്കും ഒരു ബിറ്റ്. ഫോർ ബിറ്റ്സ് ഈസ് കോൾഡ് വൺ നിബിൾ, നാല് ബിറ്റുകൾ ചേർന്നാൽ ഒരു നിബിൾ ഉണ്ടാകുന്നു. അടുത്തത് മെമ്മറി ഓഫ് എ കമ്പ്യൂട്ടർ ഈസ് യൂഷ്വലി മെഷേഴ്സ് ഇൻ ബൈറ്റ്സ്. കമ്പ്യൂട്ടറിന്റെ മെമ്മറിയെ പ്രധാനമായിട്ടും നമ്മൾ മെഷർ ചെയ്യുന്നത് കണക്കാക്കുന്നത് ബൈറ്റ്സിലാണ്. വൺ നിബിൾ ഈസ് ഈക്വൽ ടു ഫോർ ബിറ്റ്സ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു നാല് ബിറ്റുകൾ ചേർന്നാൽ ഒരു നിബിളായി മാറും. അടുത്തത് വൺ ബൈറ്റ് ഈസ് ഈക്വൽ ടു, ഒരു ബൈറ്റ് എന്ന് വെച്ചാൽ 8 bits ആയിരിക്കും അല്ലെങ്കിൽ 2 nibbles ആയിരിക്കും. അടുത്തതാണ് 1 KB. KB എന്ന് വെച്ചാൽ കിലോ ബൈറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. അതായത് 1024 bytes ചേരുമ്പോഴാണ് ഒരു കിലോ ബൈറ്റ് ആയിട്ട് മാറുന്നത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ 2 raised to the power 10 bytes എന്ന് പറയാം, അല്ലെങ്കിൽ 2 raised to 10 bytes എന്ന പേരിൽ വിളിക്കാം. പല എക്സാമിനും ഈ പണ്ട് ചോദിക്കുന്നത് 1 KB is equal to dash bytes അല്ലെങ്കിൽ 1 MB is equal to dash KB. പക്ഷേ അതിന്റെ ചോദ്യത്തിന്റെ പാറ്റേണിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ പവേഴ്സ് ഇട്ട് തന്നിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയാം. 1 KB, KB എന്ന് വെച്ചാൽ കിലോ ബൈറ്റ്. ഒരു കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ 1024 bytes അല്ലെങ്കിൽ 2 raised to 10 bytes. അടുത്തത് 1 MB. MB എന്ന് വെച്ചാൽ മെഗാബൈറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. 1 MB എന്ന് വെച്ചാൽ 1024 kilobytes ചേരുന്നതാണ്. ഓക്കെ, 1024 kilobytes ചേർന്നാൽ 1 MB കിട്ടുന്നു. മെഗാബൈറ്റിനെ നമുക്ക് വേണമെങ്കിൽ 2 raised to 20 bytes എന്ന പേരിലും വിളിക്കാം. അടുത്തത് 1 GB. GB എന്ന് വെച്ചാൽ ജിഗാബൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. 1024 MB മെഗാബൈറ്റ് ചേർന്നാൽ മാത്രമേ 1 GB അവിടെ ഉണ്ടാകൂ. ഇതിനെ നമുക്ക് 2 raised to 30 bytes എന്ന പേരിൽ വിളിക്കാം. അടുത്തത് 1 TB, ടെറാബൈറ്റ് എന്ന പേരിൽ വിളിക്കുന്നു.
1024 ജി ബി ചേർന്നാൽ മാത്രമാണ് ഒരു ടി ബി എ കിട്ടുക. ഇതിനെ 2 raised to 40 ബൈറ്റ്സ് എന്ന പേരിൽ വിളിക്കുന്നു. അടുത്തത് 1 TB. ടി ബി എന്ന് വെച്ചാൽ പെറ്റാ ബൈറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. 1024 ടി ബി ചേർന്നാൽ മാത്രമാണ് ഒരു ടി ബി ഉണ്ടാവുക. ഇതിനെ 2 raised to 50 ബൈറ്റ്സ് എന്ന പേരിൽ വിളിക്കുന്നു. അടുത്തത് 1 EB, എക്സാ ബൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. 1024 ടി ബി പെറ്റാ ബൈറ്റ് ചേർന്നാലാണ് ഒരു എക്സാ ബൈറ്റ് ഉണ്ടാവുക. 2 raised to 60 ബൈറ്റ് ആണ് ഒരു എക്സാ ബൈറ്റ്. അടുത്തത് 1 ZB, ZB യെ നമ്മൾ സെറ്റാ ബൈറ്റ് എന്ന പേരിൽ വിളിക്കുന്നു. 1024 എക്സാ ബൈറ്റ് ചേർന്നാൽ മാത്രമാണ് ഒരു സെറ്റാ ബൈറ്റ് ഉണ്ടാവുക. ഇതിനെ 2 raised to 70 ബൈറ്റ്സ് എന്ന പേരിൽ വിളിക്കുന്നു. അടുത്തത് 1 YB, YB എന്ന് വെച്ചാൽ യൊട്ടാ ബൈറ്റ് എന്നതാണ്. 1024 ZB, സെറ്റാ ബൈറ്റ് ചേർന്നാൽ മാത്രമാണ് ഒരു യൊട്ടാ ബൈറ്റ് ഉണ്ടാവുക. ഇതിനെ 2 raised to 80 ബൈറ്റ്സ് എന്ന പേരിൽ വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂണിറ്റ്സ് ഓഫ് മെമ്മറി ഒരു ഐഡിയ ആയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ അടുത്ത പോകുന്ന ഏരിയ ആണ് സെക്കൻഡറി മെമ്മറി. ഓക്കെ, അപ്പോൾ സെക്കൻഡറി മെമ്മറി സ്റ്റോർസ് ഡേറ്റ പെർമനന്റ്ലി, ഡേറ്റകളെ സ്ഥിരമായി സൂക്ഷിക്കാനാണ് നമ്മൾ സെക്കൻഡറി മെമ്മറിയുടെ സഹായം തേടുന്നത്. മാഗ്നറ്റിക് ടേപ്പ്, ഹാർഡ് ഡിസ്ക്, സോളിഡ് സ്റ്റേറ്റ്, CD, DVD, USB, ഫ്ലോപ്പി ആർ സം എക്സാമ്പിൾസ്. പ്രധാനമായും സെക്കൻഡറി മെമ്മറിക്ക് മാഗ്നറ്റിക് ടേപ്പിനെ പറയാം, ഹാർഡ് ഡിസ്കിനെ പറയാം, സോളിഡ് സ്റ്റേറ്റിനെ പറയാം, CD യെ പറയാം, DVD യെ പറയാം, USB. USB യുടെ ഫുൾ ഫോം പലപ്പോഴും ചോദിക്കാറുണ്ട്. യൂണിവേഴ്സൽ സീരിയൽ ബസ് എന്നതാണ് USB. പിന്നെ ഫ്ലോപ്പി ഡിസ്ക്, ഇതൊക്കെ സെക്കൻഡറി മെമ്മറിക്ക് എക്സാമ്പിൾസ് ആണ്. അടുത്തത്, എ ഹാർഡ് ഡിസ്ക് ഈസ് യൂഷ്വലി യൂസ്ഡ് ഇൻസൈഡ് ദ CPU. CPU ബോക്സിനകത്ത് പ്രധാനമായും ഉള്ളൊരു കാര്യമാണ് ഹാർഡ് ഡിസ്ക്. ഹാർഡ് ഡിസ്ക് പ്രധാനമായും എന്തൊക്കെ രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ചാൽ, ഹാർഡ് ഡിസ്ക് ഈസ് ഡിവൈഡഡ് ഇൻടു ട്രാക്സ് ആൻഡ് സെക്ടേഴ്സ്. ഓക്കെ, സ്റ്റോറേജ് കപ്പാസിറ്റി ഓഫ് എ ഫ്ലോപ്പി ഡിസ്ക്, ഒരു ഫ്ലോപ്പി ഡിസ്കിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എത്രയാണ്? അലൻ ഷുഗാർട്ട് എന്ന് പറയുന്ന വ്യക്തിയാണ് ഫ്ലോപ്പി ഡിസ്ക് കണ്ടെത്തിയത്. ആദ്യത്തെ 8-inch ഫ്ലോപ്പി ഡിസ്കിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി 80 KB, 80 KB ആയിരുന്നു. പിന്നീട് 1986 സമയത്ത് IBM, ഇന്റർനാഷണൽ ബിസിനസ് മെഷീൻസ് കോർപ്പറേഷൻ, ഡെവലപ്പ് ചെയ്ത ഫ്ലോപ്പി ഡിസ്കിൽ ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് എന്ന് വെച്ചാൽ 1.44 MB ആയിരുന്നു. ഒരു ഫ്ലോപ്പി ഡിസ്കിന്റെ സാധാരണ ഇഞ്ച് അല്ലെങ്കിൽ സാധാരണ വലിപ്പം എന്ന് വെച്ചാൽ 3.5 inch ആണ്. നമുക്ക് അടുത്ത ഏരിയയിലോട്ട് പോവാം. അടുത്ത ഏരിയ ആണ് ഒപ്റ്റിക്കൽ ഡിസ്ക്, അതായത് CD, DVD, BD തുടങ്ങിയവ. CD എന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ പൂർണ്ണമായും കോമ്പാക്ട് ഡിസ്ക് എന്ന പേരിൽ വിളിക്കുന്നു. ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി 650 MB മുതൽ 700 MB വരെയാണ്. MB നമുക്കറിയാം എന്താണ്, മെഗാബൈറ്റ് ആണ്. ഇതിന്റെ ഡയമീറ്റർ, വ്യാസം എന്ന് വെച്ചാൽ 12 cm അല്ലെങ്കിൽ 120 mm ആണ്. ടെക്നോളജി യൂസ്ഡ് ഇൻ CD ഉപയോഗിക്കുന്ന ടെക്നോളജി ഏതാണെന്ന് വെച്ചാൽ ലേസർ ആണ്. ലേസർ എന്ന് വെച്ചാൽ ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ എന്നതാണ്. അടുത്തതാണ് DVD, ഡിജിറ്റൽ വെർസറ്റൈൽ ഡിസ്ക് അല്ലെങ്കിൽ ഡിജിറ്റൽ വീഡിയോ ഡിസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് DVD. ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി മാക്സിമം 4.7 GB ആണ്. ഇതിന്റെ വ്യാസം 12 cm അല്ലെങ്കിൽ 120 mm ആണ്. അടുത്തത് BD, ബ്ലൂറേ ഡിസ്ക് എന്ന പേരിൽ വിളിക്കുന്നു. ഇതിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി 50 GB ആണ്. ഒരു സിംഗിൾ ലെയറിൽ 25 GB ആണ് ഇത് സ്റ്റോർ ചെയ്യാൻ സാധിക്കുക. ഇതിന്റെ ഡയമീറ്റർ 12 cm അല്ലെങ്കിൽ 120 mm ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമൊക്കെയാണ് മെമ്മറിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. മെമ്മറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. അതിനുശേഷം ഇതുമായി കണക്ട് ചെയ്തിട്ട് എത്ര ചോദ്യങ്ങൾ കിട്ടുമോ അത്രയും ചോദ്യങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്യുക, എന്നിട്ട് അത് കണക്ട് ചെയ്ത് പഠിക്കുക. താങ്ക് യു.